എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് വൊക്കാബുലറി സെക്ഷനിൽ തന്നെ ഈ അംഗൻസിനെ കുറിച്ചിട്ടാണ്. ഓരോ ജീവികളുടെയും ബേബീസിന് അവയുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് പേരാണ് പറയുന്നതെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. നമ്മളിന്ന് ആദ്യമായിട്ട് നോക്കുന്ന ഫിഷ്, ഫിഷിൻ്റെ അംഗണിനെ എന്ത് പറയുമെന്നാണ്. ഫിഷിൻ്റെ അംഗണിനെ പറയുന്ന പേരാണ് ഫ്രൈ അല്ലെങ്കിൽ മിന്നോ. അപ്പോൾ ഫിഷിൻ്റെ അംഗണാണ് എന്ത്? ഫ്രൈ അല്ലെങ്കിൽ മിന്നോ എന്നാണ് ഫിഷിൻ്റെ അംഗണെന്ന് പറയുന്നത്. നമുക്കത് എളുപ്പത്തിൽ ഓർത്തിരിക്കാനായിട്ട് നമ്മൾ എന്താ എളുപ്പത്തിൽ ഫിഷ് ഫ്രൈ. അപ്പം മിന്നോ എന്ന് പറയുന്ന മിന്നു എന്ന് പറയുന്ന ഒരു കുഞ്ഞു പെൺകൊച്ചിന് ഓർക്കുക, ആ മിന്നുവിന് എന്താണ്? ഫിഷ് ഫ്രൈ ആണ് ഇഷ്ടം. അപ്പം ഫിഷിൻ്റെ യങ് വൺസിന് പറയുന്ന പേരാണ് ഫ്രൈ, മിന്നോ. നെക്സ്റ്റ് വൺ കങ്കാരു. കങ്കാരുവിൻ്റെ യങ് വൺ എന്ന് പറയുന്ന പേരാണ് ജോയ്. കങ്കാരുവിൻ്റെ യങ് വൺ ആണ് ജോയ്. അതായത് ഈ കങ്കാരു അതിൻ്റെ കുഞ്ഞിനെ എപ്പോഴും അതിൻ്റെ വയറ്റത്ത് തന്നെ ചുമന്നുണ്ടല്ലോ നടക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞുമായിട്ട് നടക്കുമ്പോഴത്തേക്കും അതിന് എന്താണ്? ഭയങ്കര ജോയാണ് ആള്. അപ്പോൾ കങ്കാരുവിൻ്റെ യങ് വൺ ആണ് എന്ത്? ജോയ്. JOEY ആണ് ജോയുടെ സ്പെല്ലിങ്. അപ്പം കങ്കാരുവിൻ്റെ യങ് വൺ ആണ് ജോയ്. ഇനി അടുത്തത് ഹെൻ ആണ്. ഹെൻ എന്താണ്? കോഴിയല്ലേ. കോഴി എപ്പോഴും എന്ത് ചെയ്യും? ചിക്കി ചിക്കിയാണ് നടക്കുന്നത്. അപ്പം കോഴിയുടെ ഈ ഹെന്നിൻ്റെ യങ് വൺ ആണ് ഇത് ചിക്ക്, അല്ലെങ്കിൽ അതിന് വേറൊരു പേരാണെന്ത്? പുള്ളറ്റ്. ഹെന്നിൻ്റെ യങ് വൺ ആണ് ചിക്ക് അല്ലെങ്കിൽ പുള്ളറ്റ്. ഇനി അടുത്തത് ഗോറില്ല, എയ്പ്പ്. ഇതെല്ലാം എന്താണ്? മങ്കി, ആ കുരങ്ങിൻ്റെ വിഭാഗത്തിൽപ്പെടുന്നവയാണ് ഗോറില്ല, എയ്പ്പ്. ഇവയൊക്കെ മനുഷ്യൻ്റെ പൂർവികരായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ കുഞ്ഞിന് പറയുന്ന പേര് ഇൻഫൻ്റ് എന്ന് തന്നെയാണ്. ഗോറില്ലയുടെയും എയ്പ്പിൻ്റെയൊക്കെ രണ്ടും സെയിം തന്നെയാണ്. അപ്പം ഗോറില്ലയുടെയും എയ്പ്പിൻ്റെയൊക്കെ യങ് വണ് എന്ന് പറയുന്ന പേര് എന്ത് തന്നെയാണ്? ഇൻഫൻ്റ്, ശിശു എന്നുള്ള അർത്ഥമാണ്. ഇനി സ്നേക്ക്. സ്നേക്കിൻ്റെ യങ് വൺ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്താൽ മതി? അതിൻ്റെ കൂടെ ഒരു LET ചേർത്താൽ മതി. സ്നേക്ക്, സ്നേക്ക്ലെറ്റ്. ഇനി പിഗിൻ്റെ യങ് വൺ ആണ് എന്ത്? പിഗ്ലെറ്റ്. പിഗിൻ്റെ കൂടെ നമ്മൾ എന്ത് ചേർത്ത്? LET ചേർത്തപ്പോഴത്തേക്ക് എന്ത് കിട്ടി? പിഗ്ലെറ്റ്. അപ്പോൾ ഫിഷിൻ്റെ യങ് വൺ ആണ് ഫ്രൈ അല്ലെങ്കിൽ മിന്നോ. മിന്നോ എന്ന് പറയുന്ന കുട്ടി, മിന്നു. മിന്നുവിന് ഫിഷ് ഫ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ അതിൽ തന്നെ കിട്ടി. ഇനി കങ്കാരു. കങ്കാരു അതിൻ്റെ വയറ്റത്ത് തന്നെയാണ് അതിൻ്റെ കുഞ്ഞിനെയായിട്ട് നടക്കുന്നത്. കുഞ്ഞു കൂടെ ഉള്ളപ്പോൾ അതിനെന്താണ്? മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പം കങ്കാരുവിൻ്റെ യങ് വൺ ആണ് എന്ത്? ജോയ്. അടുത്ത ഹെൻ. ഹെൻ എന്ന് പറയുന്നത് എപ്പോഴും ചിക്കാണ്, ചിക്കി ചിക്കിയാണ് നടക്കുന്നത്. അപ്പം ഹെന്നിൻ്റെ യങ് വൺ ആണ് ചിക്ക് അല്ലെങ്കിൽ പുള്ളറ്റ്. ഇനി ഗോറില്ല, എയ്പ്പ്. കുരങ്ങൻ്റെ വർഗത്തിൽപ്പെടുന്നവയുടെയൊക്കെ യങ് വൺ എന്ന് പറയുന്ന പേരാണ് എന്ത്? ഇൻഫൻറ്റ്, ശിശു എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. മനുഷ്യൻ്റെയും നമ്മൾ ഇൻഫൻ്റ് എന്ന് തന്നെ പറയും. അപ്പോൾ ആ മനുഷ്യൻ്റെ പൂർവികരാണ് ഈ ഗോറിലെ ഇൻഫൻ്റ് എന്നൊക്കെ ഓർക്കുക. പിന്നെ സ്നേക്കിൻ്റെയും പിഗിൻ്റെയും യങ് വൺ കിട്ടാൻ വേണ്ടി നമ്മൾ അതിൻ്റെ കൂടെ എന്ത് ചേർക്കും? LET ആഡ് ചെയ്ത് വെച്ചാൽ മതി. സ്നേക്ക്ലെറ്റ്, പിഗ്ലെറ്റ്. ഇനി ഇതെപ്പോഴും PSC പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്, കബ്ബ്. എന്തിൻ്റെയൊക്കെ കൂട്ടത്തിനെയാണ് നമ്മൾ കബ്ബ് എന്ന് പറയുന്നത്? നമുക്ക് നോക്കാം. ബിയറ്. ബിയർ എന്താണ്? കരടി. ലയൺ അറിയാലോ, ടൈഗർ, ഫോക്സ്. ലെപ്പാർഡ്, ലെപ്പാർഡ് എന്ന് വെച്ചാൽ ചീറ്റപ്പുലി. പിന്നെ വുൾഫ്. ഷാർക്ക്. ഷാർക്ക് എന്താണ്? സ്രാവാണ്. വുൾഫ് ചെന്നായ, ഫോക്സ് കുറുക്കൻ. അപ്പോൾ ഇവയുടെ എല്ലാ യമ്മണ് നമ്മൾ പറയുന്ന പേരാണ് കബ്ബ്. ഇത് നമുക്ക് എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ വേണ്ടി നമ്മൾ വൈൽഡ് ആനിമൽസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആരൊക്കെ വരും? വൈൽഡ് ആനിമൽസ് എന്ന് വെച്ചാൽ വനത്തിൽ കഴിയുന്ന ജീവികൾ. അപ്പോൾ അവയുടെ പേര് പറയാനായിട്ട് പറയുമ്പോൾ, ഇപ്പം കുട്ടികളോട് തന്നെയാണേലും വൈൽഡ് ആനിമൽസിൻ്റെ പേര് പറയാൻ പറ്റുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നവയാണ് ഏതൊക്കെ? സിംഹം വരും, പിന്നെ ലയൺ, പിന്നെ വരുന്ന ടൈഗർ വരും, പിന്നെ ആര് വരും? ബിയർ, കരടി, പിന്നെ ചെന്നായ വരാറുണ്ട്, ഫോക്സ്. അപ്പോൾ കുറുക്കൻ, കുറുക്കൻ വരാറുണ്ട്. പിന്നെ ആ കുറുക്കനോടൊപ്പം തന്നെ അതിൻ്റെ വർഗ ഇത് തന്നെയാണ് എന്ത്? വുൾഫ്, ചെന്നായ. പിന്നെ എന്ത് വരും? ലെപ്പാർഡ്, ചീറ്റപ്പുലി കാണും. പിന്നെ അതിലൊരു എക്സെപ്ഷണൽ കേസാണ് ഏത്? ഷാർക്ക്. ഷാർക്ക് എന്ന് പറയുന്നത് എന്താണ്? സ്രാവാണ്. അതിൻ്റെ അമ്മണ്ണു എന്ത് തന്നെയാണ് പറയുന്നത്? കബ്ബ് എന്നാണ് പറയുന്നത്. അപ്പോൾ വൈൽഡ് ആനിമൽസിനെ പെട്ടെന്ന് മനസ്സിലോർക്കുക. നമ്മൾ വൈൽഡ് ആനിമൽസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നവയൊക്കെ തന്നെയാണ് ഇത്: ലയൺ, ടൈഗർ,
ബിയർ, പിന്നെ ഫോക്സ് ഉണ്ട്, വുൾഫ് ഉണ്ട്, ലെപ്പാർഡ് ഉണ്ട്. അതിലെ എക്സെപ്ഷണൽ കേസ് ഏതാണ്? ഷാർക്ക് ആണ്. ഇവയുടെയൊക്കെ യങ് വൺ നമ്മൾ പറയുന്ന പേരാണ് എന്ത്? കബ്. ഇനി കാഫ് എന്തിൻ്റെയൊക്കെ യങ് വൺ ആയി വരുമെന്ന് നോക്കാം. കാഫ് എന്തിൻ്റെയൊക്കെ യങ് വണ്ണിനാണ് കാഫ് എന്ന് പറയുന്നത്? നമ്മള് ബഫല്ലോ, ബഫല്ലോ എന്താണ്? പോത്തല്ലേ. പിന്നെ ബുള്ള്, കൗ, ക്യാറ്റിൽ, ഓക്സ്, ഹിപ്പോ, റൈനോ, വെയില്, യാക്ക്. അതായത് ബഫല്ലോ, പിന്നെ ബുള്ള് കാള, കൗ പശു, ക്യാറ്റിൽ കന്നുകാലി കൂട്ടം, പിന്നെ ഓക്സ് അതും കാള തന്നെയാണ്, ഹിപ്പോ, റൈനോ, പിന്നെ വെയില് തിമിംഗലം, യാക്ക് ചെമ്മരിയാട്, ഇതിൻ്റെയൊക്കെ കൂട്ടത്തിന് നമ്മൾ പറയുന്നവരാണ് കാഫ്. നമുക്കത് എങ്ങനെ എളുപ്പത്തിൽ ഓർത്തിരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാള, പശു, പോത്ത് ഇവയെല്ലാം കന്നുകാലി വിഭാഗത്തിൽപ്പെടുന്നവയാണല്ലോ. അത് ഏതൊക്കെയാണ്? ബഫല്ലോ, ഇതിൻ്റെയൊക്കെ ഇറച്ചിക്ക് നമ്മൾ പറയുന്ന ബീഫ് എന്നല്ലേ, അത് ഓർത്തിരുന്നാൽ മതി. ബഫല്ലോ, ബുള്ള്, കൗ, ക്യാറ്റിൽ, ഓക്സ് ഇവയെല്ലാം കന്നുകാലി വിഭാഗത്തിൽപ്പെട്ടവയാണ്. ഈ ജീവികളെല്ലാം വിഴുങ്ങാനുള്ള ശക്തി ആർക്കുണ്ട്? ഈ ഹിപ്പോ, ഹിപ്പോയും റൈനോയും ഒക്കെ എന്താണ്? പവർ കൂടിയ ജീവികളാണ്. അപ്പൊ ഹിപ്പോയ്ക്കും റൈനോയ്ക്കും വെയിലിനും ഒക്കെ ഈ ജീവികളെ വിഴുങ്ങാനുള്ള ശേഷിയുള്ളവയാണ്. ഏതാണ്? ക്യാറ്റിൽ വിഭാഗത്തിൽപ്പെടുന്ന ബഫല്ലോ, ബുൾ, കൗ, ക്യാറ്റിൽ, ഓക്സ്, ഹിപ്പോ, റൈനോ, വെയിൽ ഇവയൊക്കെ യങ് വൺ പറയുന്ന പേരാണ് എന്ത്? കാഫെന്ന്. പിന്നെ അതിൻ്റെ ഒരു എക്സെപ്ഷണൽ കേസാണ് എന്ത്? യാക്ക്. യാക്ക് എന്താണ്? ചെമ്മരിയാടാണ്. ഇനി അടുത്താണ് ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈയുടെ യങ് വണ് നമ്മൾ പറയുന്ന പേരാണ് എന്ത്? ക്യാറ്റർപില്ലർ. ഈ ഓർത്തിരിക്കുക, ഈ പൂച്ചയൊക്കെ ബട്ടർഫ്ലൈനെ കാണുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? പിടിച്ച് തിന്നാറുണ്ട്. അപ്പം ബട്ടർഫ്ലൈയുടെ യങ് വണ്ണിൻ്റെ അകത്ത് എന്ത് കാണും? ഒരു ക്യാറ്റ് കാണും എന്ന് ഓർത്തിരിക്കുക. അപ്പം ബട്ടർഫ്ലൈയുടെ യങ് വണ്ണാണ് എന്ത്? ക്യാറ്റർപില്ലർ. അപ്പം കബ്ബ് എന്തിൻ്റെയൊക്കെ യങ് വണ്ണിനെയാണ് പറയുന്നത്? വൈൽഡ് ആനിമൽസ് ആയിട്ടുള്ള ബിയർ, ലയൺ, ടൈഗർ, ഫോക്സ്, വുൾഫ്, ലെപ്പാർഡ്, അതിലെ എക്സെപ്ഷണൽ കേസാണ് ഷാർക്ക്. ഇവയുടെ എല്ലാത്തിൻ്റെയും യങ് വണ് പറയുന്ന പേരാണ് കബ്ബ്. പിന്നെ കന്നുകാലി വിഭാഗത്തിൽപ്പെടുന്ന ബഫല്ലോ, കൗ, ക്യാറ്റിൽ, ഓക്സ്, ബുള്ള്, പിന്നെ ഇവയിനേക്കാളൊക്കെ ശക്തി കൂടിയ മൃഗങ്ങളാണ് ഹിപ്പോ, റൈനോ, വെയില്. ഇവയുടെയൊക്കെ യങ് വണ്ണാണ് കാഫ് എന്ന് പറയുന്നത്. ഒരു എക്സെപ്ഷണൽ കേസ് ഉണ്ട് യാക്ക്, ചെമ്മരിയാടാണ്. അതിനെ എന്തെന്ന് പറയാം? ചെമ്മരിയാടെന്നുള്ള ഇത് കൂട്ടണ്ട, എന്താണ്? ആട്. അതുമൊക്കെ എന്താണ്? പാല് തരുന്ന മൃഗങ്ങളിലൊക്കെ പെടുന്നതാണ്. അപ്പം അതിൻ്റെയൊക്കെ യങ് വണ് നമ്മൾ പറയുന്ന പേരാണ് കാഫ്. ഇനി ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈയുടെ യങ് വണ്ണിൻ്റെ അകത്ത് എന്തുണ്ട്? ഒരു ക്യാറ്റ് ഉണ്ട്. അപ്പം ബട്ടർഫ്ലൈയുടെ യങ് വണ്ണാണ് എന്ത്? ക്യാറ്റ് പില്ല. നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.